നമ്മൾ ആംപ്ലിഫയറുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലുള്ള 12 വോൾട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൂളിംഗ് ഫാൻ നമ്മൾ ആംപ്ലിഫയർ ബോർഡിൻ്റെ പവർ സപ്ലൈ എടുത്ത് ഈ ഒരു ഫാനിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫാനിൻ്റെ നോയ്സ് സ്പീക്കറിലും കയറി വരാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആംപ്ലിഫയറുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ചെറിയ SMS ബോർഡൊക്കെ ഫാൻ വെക്കുകയാണെങ്കിൽ ആ ഒരു നോയ്സിൻ്റെ ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. ഈ കാണുന്ന 40 രൂപ റേഞ്ചിൽ കിട്ടുന്ന 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈ ബോർഡാണ്. ഇതേ ബോർഡ് തന്നെ 5 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ മേടിക്കുമ്പോൾ കടയിൽ പറഞ്ഞ് മേടിക്കുക 5 വോൾട്ടിൻ്റെ ആണോ 12 വോൾട്ടിൻ്റെ ആണോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. അതുപോലെ 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാനിനെ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡ്, അങ്ങനെയുള്ള ബോർഡുകളും കിട്ടും. ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ആംപ്ലിഫയർ ഐസി ഹീറ്റ് ആകുന്ന സമയത്ത് മാത്രമാണ് ഫാൻ വർക്ക് ചെയ്യുള്ളൂ. ഹീറ്റ് കുറയുന്ന സമയത്ത് ഫാൻ ഓഫ് ആകുന്ന രീതിയിലേക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇലക്ട്രോണിക്സിൻ്റെ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളിൽ അന്വേഷിച്ചാൽ മതി. അതിൽ ഇതൊക്കെ എല്ലാം ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ട് റേറ്റ് കൂടുതലായതുകൊണ്ട് ലിങ്ക് കൊടുക്കുന്നില്ല.